2016 ശേഷം ആ ഫൈനൽ വേദിയിൽ ബ്ലാസ്റ്റേഴ്സ് കാലുറപ്പിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് തവണയും കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടത് ഇത്തവണ ഗോവയുടെ മണ്ണിൽ വെച്ച് 10th സ്ഥാനത്തായി പോയാലോ എന്നോർത്ത് കഴിഞ്ഞ സീസണിൽ തലതാഴ്ത്തി മടങ്ങിയ ആ ഗോവയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സ് ഉയർത്തുമെന്ന് ഏതൊരു ആരാധകനും ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ ആരാധകരുടെ പ്രതീക്ഷയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഹൈദരാബാദ് എഫ് സി ഫുട്ബോളിലെ ഭാഗ്യ പരീക്ഷണം എന്നറിയപ്പെടുന്ന പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബ്ലാസ്റ്റേഴ്സിനെ മുട്ടൂത്തിക്കുകയായിരുന്നു. തങ്ങളുടെ 3rd സീസണിൽ തന്നെ അവർ ആദ്യ കിരീടം ഉയർത്തി. ആദ്യ സീസണിൽ 10th സ്ഥാനത്ത്, 2nd സീസണിൽ 5th സ്ഥാനത്ത്, 3rd സീസണിൽ ഇത് അവർ ജേതാക്കളായിരിക്കുന്നു. അവർ അർഹിച്ചൊരു കിരീടമായിരുന്നില്ലേ ഇതെന്ന് ചോദിച്ചാൽ ISL 11 ടീമും ഒരു കിരീടം അർഹിക്കുന്നുണ്ട്. എന്നാൽ ആ അർഹതയുടെയും മികച്ച കപ്പാസിറ്റിയുടെയും മേലെ ഭാഗ്യം കൂടി വേണം. 3rd തവണയും ബ്ലാസ്റ്റേഴ്സിന് ആ ഭാഗ്യമുണ്ടായിരുന്നില്ല. അതെ, ഞങ്ങൾ 3rd തവണയിൽ ഫൈനലിൽ വീണു. ആ കിരീടം ഉയർത്താനുള്ള ഭാഗ്യമില്ല. പക്ഷേ ഈ സീസണിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. കാരണം കഴിഞ്ഞ 4 സീസണുകളിലായി, 6 വർഷങ്ങളിലായി പോയിന്റ് ടേബിളിൻ്റെ ആദ്യ 5 സ്ഥാനങ്ങളിലെത്താൻ കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു ടീമിനെ, താളം തെറ്റിക്കളുന്ന ഒരു ടീമിനെ, ഒരു ഗോളടിച്ചാൽ 3 ഗോൾ വാങ്ങുന്ന ഒരു ടീമിനെ ഇന്ന് ISL 8th സീസണിൽ ഏറ്റവും കുറവ് ഗോൾ പഴങ്ങിയ ടീമുകളിൽ മുൻപന്തിയിലെത്തിച്ച, ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്ലബ്ബുകളുടെ പട്ടികയിലെത്തിച്ച ഒരു ടീം ഗെയിമിന് ഉത്തമ ഉദാഹരണമായ ഒരു ടീമാക്കി മാറ്റുമ്പോൾ ഈ ഒരു നേട്ടത്തിന് ഇവാൻ ബുക്കോമാനോവിച്ച് എന്ന സെർബിയക്കാരൻ തികച്ചും അർഹനാണ്. എന്നാൽ ഇവാൻ ബുക്കോമാനോവിച്ച് മാത്രമല്ല, ആ ടീമിലെ ഓരോ കളിക്കാരനും ഓരോ ടെക്നിക്കൽ സ്റ്റാഫും കാരോളിസ് സ്കിൻകിസും ബ്ലാസ്റ്റേഴ്സിൻ്റെ CEO അടക്കം എല്ലാവരും ഈ നേട്ടത്തിന് കാരണക്കാരാണ്. ഇതേ താരങ്ങളെ, ഇതേ സ്റ്റാഫിനെ, ഇതേ ടീം അംഗങ്ങളെ എല്ലാം വെച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലും മികച്ചൊരു നേട്ടം കൊയ്യട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനിയൊരിക്കലും ഫൈനലിലെ ഈ നിർഭാഗ്യം ആവർത്തിക്കരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. റോഷൻ സിംഗ് തുടങ്ങിയ മികച്ച യുവതാരങ്ങളെ കൊണ്ടുവന്ന് മികച്ചൊരു മുന്നേറ്റം നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഒപ്പീനിയൻസ് എല്ലാം കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെയും ഗൈസ്, ജയ് KBFC.